ശബരിമലയിൽ ഭക്തജനത്തിരക്കിയതോടെ നിയന്ത്രണം ശക്തമാക്കിയിരിക്കുകയാണ് പോലീസ്. ഇന്ന് ഇതുവരെ 70,000 ഭക്തരാണ് ദർശനം നടത്തിയത്. തിരക്കേറിയതോടെ മണിക്കൂറുകൾ ക്യൂ നിന്നാണ് ഭക്തർ സന്നിധാനത്തേക്ക് എത്തുന്നത്. ദീപക് മലയമാണ് സന്നിധാനത്തു നിന്ന് വിവരങ്ങളുമായി ചെയ്യുന്നത്. ദീപക്, ശക്തമായ ഭക്തജന തിരക്കുണ്ട് അവിടെ എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിരവധി ആളുകൾ ക്യൂവിൽ മണിക്കൂറുകളോളം കാത്തുനിന്നാണ് ഈ ദർശനത്തിനായി എത്തുന്നത്. എന്താണ് നിലവിലെ സാഹചര്യം? എത്രമാത്രം നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട് ഇതിനോടകം അവിടെ? പ്രജിൻ, ശബരിമലയിൽ ഭക്തജന തിരക്ക് ഇപ്പോഴും അഭൂതപൂർവമായി തന്നെ തുടരുന്നുണ്ട്. ഇവിടെ വലിയ രീതിയിൽ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഭക്തജനങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നു. 100,000-ൽ പരം ആളുകളാണ് ഇന്നലെ മാത്രം എത്തിയത്. ഇന്ന് സമാനമായ രീതിയിൽ അത്രയധികം ആളുകൾ സന്നിധാനത്തേക്ക് എത്തുന്ന കാഴ്ചയാണ്. ഇപ്പോൾ ഈ രാത്രി സമയത്ത് പോലും നേരിയ തോതിൽ ചാറ്റൽ മഴയുണ്ട്. എന്നിട്ട് പോലും ആളുകൾ ഇവിടേക്ക് എത്തിക്കൊണ്ടേയിരിക്കുന്നു. പക്ഷേ ഏറ്റവും ദുഃഖകരമായ ഒരു കാര്യം എന്ന് പറയുന്നത്, ഭക്തർക്ക് മണിക്കൂറുകളോളം ക്യൂ നിന്ന ശേഷം മാത്രമേ ഇവിടേക്ക് എത്താൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അത് മറ്റൊന്നും കൊണ്ടല്ല, വലിയ തിരക്ക് അനുഭവപ്പെടുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. പമ്പ മുതൽ മരക്കൂട്ടം, ശരംകുത്തി തുടങ്ങിയ മേഖലകളിലൊക്കെ തന്നെ പോലീസ് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടാണ് ഭക്തരെ ഇവിടേക്ക് കടത്തിവിടുന്നത്. പ്രത്യേകിച്ച് ആളുകൾക്ക് സുഗമമായ ദർശനം എന്നുള്ളത് ലക്ഷ്യമിട്ടാണ് ഈ ഒരു ക്രമീകരണം പോലീസിൻ്റെ ഭാഗത്തുനിന്നും വിവിധ സേനാ വിഭാഗങ്ങളുടെ ഭാഗത്തുനിന്നും ഏർപ്പെടുത്തിയിരിക്കുന്നത്. മുൻ വർഷങ്ങളിലൊക്കെ ഉള്ളതിൽ നിന്ന് വിഭിന്നമായിക്കൊണ്ട് കൂടുതൽ കുഞ്ഞുങ്ങൾ ഇത്തവണ സന്നിധാനത്തേക്ക് എത്തുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വരിയിൽ പെട്ടെന്ന് എളുപ്പത്തിൽ നീങ്ങുന്നതിന് ചില തടസ്സങ്ങൾ ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇങ്ങനെ ഇനി വരുന്ന ദിവസങ്ങളിലും സമാനമായ രീതിയിൽ തന്നെ 100,000-ൽ അധികം ആളുകൾ സന്നിധാനത്തേക്ക് എത്തിച്ചേരും. അതിനുവേണ്ട ക്രമീകരണങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ദേവസ്വം ബോർഡിൻ്റെ ഉൾപ്പെടെയുള്ള വിശദീകരണം. ഒപ്പം തന്നെ ഹൈക്കോടതി ചില നിർദ്ദേശങ്ങൾ ഈ തിരക്ക് നിയന്ത്രിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ നിയന്ത്രണങ്ങളിന്മേൽ വരുന്ന 12:00 to 11:00 മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ചർച്ച നടത്തും എന്നുള്ളതാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഒരു പരിഹാരത്തിലേക്ക് കാര്യങ്ങൾ എത്തുമെന്നും കൂടി പറയുന്നു. ഏതായാലും ശബരിമലയെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള ഭക്തജന തിരക്ക് ഇപ്പോഴും തുടരുന്നുണ്ട്. ഇനി വരുന്ന ദിവസങ്ങളിലും സമാനമായ രീതിയിൽ തന്നെ തിരക്കുണ്ടാകുമെന്നുള്ളത് കൂടിയാണ് നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ പറയാൻ സാധിക്കുക. വിശദാംശങ്ങൾ നൽകിയത്, വലിയ തിരക്ക് സന്നിധാനത്തുണ്ട് എന്നാണ് ദീപക് നൽകുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ.